അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅല ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിദല്ലാ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, വളരെ കാലികമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ഇന്നൊരു വിവാദ പുരുഷനാക്കി മാറ്റിയിരിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായ മലബാർ സമരത്തിൽ പങ്കെടുത്ത, അതിന് നേതൃത്വം കൊടുത്ത, വൈദേശിക അധിനിവേശികൾക്കെതിരെ സന്ധിയില്ല സമരം ചെയ്ത നായകനായിരുന്നു ബഹുമാന്യനായ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അദ്ദേഹത്തെ ഇന്ന് വലിച്ചിഴച്ച് അപക്വമായ രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ വളച്ചൊടിക്കുകയും ചെയ്യുന്നൊരു സമീപനമാണ് നമ്മൾ കാണുന്നത്. സിനിമകൾ ആരും നിർമ്മിക്കട്ടെ, ആ വരുന്ന സിനിമകളിൽ ഒരുപക്ഷെ യാഥാർത്ഥ്യബോധപൂർവ്വം അദ്ദേഹത്തെ ചിത്രീകരിച്ചിരിക്കാം, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചിരിക്കാം, അതേക്കുറിച്ചൊന്നും നാം ഇടപെടുന്നില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം ഓരോരുത്തരും ഓരോ രീതിയിൽ നിർവഹിക്കും, സ്വാഭാവികം മാത്രമാണ്. പക്ഷേ ഇങ്ങനെ ഒരു സിനിമ രംഗത്ത് വരുന്നതിൻ്റെ മുമ്പ് തന്നെ അതിന് പ്രചരണം ലഭിച്ചു എന്നത് ഈ വിവാദത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. ഒരുപക്ഷെ അങ്ങനെയും ചില ലക്ഷ്യങ്ങൾ പലർക്കും ഉണ്ടാകാം. കേരളീയ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇറങ്ങാൻ പോകുന്ന സിനിമ വലിയൊരു സ്വാധീനം ചെലുത്തിക്കൊള്ളണമെന്നില്ല. കാരണം കേരളീയർ വിദ്യാസമ്പന്നരാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതൊരു കാര്യത്തിലും വ്യക്തമായ തീരുമാനമെടുക്കാനുള്ള അവബോധമുണ്ട്. പക്ഷേ ഈ വിവാദം സിനിമ ഇറങ്ങുന്നതോടുകൂടി ഒരുപക്ഷെ നോർത്ത് ഇന്ത്യയിൽ വലിയ സ്വാധീനം ചെലുത്തും. നോർത്ത് ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തും വൈകാരികമായി ചിന്തിക്കുന്ന ഒരു സമീപനമാണ് അവിടെയുള്ളത്. ആമുഖമായി സൂചിപ്പിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യം എന്തെന്ന് ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ആരെങ്കിലും എതിർക്കുകയോ അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയോ ചെയ്യലല്ല. ആരാണ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി? ഒരു വിവാദമുണ്ടാകുമ്പോൾ അതിൻ്റെ അടിവേരുകൾ കൃത്യമായി പഠിച്ച് അത് ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ് നമ്മളിവിടെ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി ഒരു ചരിത്രത്തിൽ എന്താണ് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് എന്ന് നാം ഓരോരുത്തരും പരിശോധിക്കുന്ന പകരം മൊത്തം ചരിത്രകാരന്മാർ എന്ത് പറയുന്നു, വസ്തുത എന്തായിരുന്നു എന്നാണ് പരിശോധിക്കേണ്ടത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ചരിത്രകാരന്മാരുടെ ഉദ്ധരണികളല്ല നമ്മൾ പരിശോധിക്കേണ്ടത്. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ചരിത്രാതീത കാലത്ത് ജീവിച്ച വ്യക്തിയൊന്നുമല്ല, ചരിത്രാധീന കാലത്ത് ജീവിച്ച വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം കൃത്യമായി ലഭ്യമാണ്. 1866 നെല്ലിക്കുത്ത് ജനിച്ച അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പിതാവ് ചക്കിപ്പറമ്പൻ മൊയ്തീൻകുട്ടി ഹാജി, അദ്ദേഹത്തിൻ്റെ ഉമ്മ തുവ്വൂർ പറവെട്ടി കുഞ്ഞായിഷ ഉമ്മ, ഇവരുടെ പുത്രനായി ജനിച്ച വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സമരം കണ്ടുകൊണ്ട് തന്നെയാണ് ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ അയൽവാസിയായിരുന്നു സ്വാതന്ത്ര്യ സമര പോരാളിയായ പ്രഗത്ഭനായ ആലി മുസ്ലിയാർ. തന്നെയുമല്ല, ആലി മുസ്ലിയാരുടെ ഇളയ സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഗുരുവായിരുന്നു. ആലി മുസ്ലിയാരുടെ ഇളയ സഹോദരനായിരുന്നു എരിക്കുന്നൻ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ. അദ്ദേഹത്തിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം ബഹുമാന്യനായ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി നേടിയത്. അതിൽ നിന്നു തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു സ്വാതന്ത്ര്യ സമര പശ്ചാത്തലം അവർക്കുണ്ട് എന്നത്. 1894 മണ്ണാർക്കാട് സമരം നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിനെ അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തു, അന്തമാനിലേക്ക് നാടുകടത്തി. ആ രംഗം കൃത്യമായി കണ്ട വ്യക്തിയാണ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ചില ചരിത്രകാരന്മാർ അദ്ദേഹത്തെയും നാടുകടത്തിയെന്ന് എഴുതിയിട്ടുണ്ട്. എന്താവട്ടെ, ഈ സമര പോരാളികളുടെ ചിത്രവും ചരിത്രവും കൃത്യമായി പഠിച്ചുകൊണ്ടും കണ്ടുകൊണ്ടും അത് മനസ്സിലാക്കിക്കൊണ്ടുമാണ് വാര്യംകുന്നൻ ജനിച്ചതും വളർന്നതും. 1896 മഞ്ചേരിയിൽ വലിയൊരു ബ്രിട്ടീഷ് വിരുദ്ധ കലാപം നടന്നു. ആ സമരത്തിന് നേതൃത്വം കൊടുത്തു എന്നതുകൊണ്ട് വാര്യംകുന്നനെ അറസ്റ്റ് ചെയ്ത് പരിശുദ്ധ മക്കയിലേക്ക് നാടുകടത്തി. 1911 അദ്ദേഹം തിരിച്ചെത്തിയത് എന്ന് ചരിത്രം പറയുന്നു. വ്യത്യസ്ത അഭിപ്രായമുണ്ടാകാം. ചരിത്രത്തിൻ്റെ വിഷയമാകുമ്പോൾ ഈ കാലഗണനയിൽ വ്യത്യസ്തത ഉണ്ടാകൽ സ്വാഭാവികമാണ്. പക്ഷേ അദ്ദേഹത്തെ നാടുകടത്തിയെന്നത് ശരിയാണ്. അതിനിടയ്ക്ക് അദ്ദേഹം ബോംബെയിൽ താമസിച്ചിരുന്നു. അങ്ങനെ ബോംബെയിലും മക്കയിലും പല പ്രദേശത്തുമായി അദ്ദേഹം ജീവിച്ച് അറബി ഭാഷ, ഉറുദു ഭാഷ, ഇംഗ്ലീഷ് ഭാഷ എന്നിവ വളരെ കൃത്യമായി വാര്യംകുന്നൻ മനസ്സിലാക്കി. ഈ ഭാഷകളിലൊക്കെ അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ പിൽക്കാല പ്രവർത്തനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നാട്ടിൽ അദ്ദേഹം തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തെ നെല്ലിക്കുത്ത് താമസിക്കാൻ ബ്രിട്ടീഷുകാർ അനുവദിച്ചില്ല. അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അങ്ങോട്ട് വരാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം മൊറയൂരിലാണ് താമസിച്ചതെന്ന് പറയപ്പെടുന്നു. മൊറയൂരിനടുത്ത പോത്തുവണ്ടിക്കാരുടെ കേന്ദ്രമായിരുന്ന പ്രദേശമാണ് പിന്നീട് പോത്തുവെട്ടിപ്പാറ എന്നറിയപ്പെട്ടത്. ഒരു ട്രേഡ് യൂണിയൻ നേതാവിനെ പോലെ പോത്തുവണ്ടിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട്, മരക്കച്ചവടക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ആദ്യമേ അടിസ്ഥാന വർഗത്തെ ഉദ്ധരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നത് വാര്യംകുന്നൻ്റെ ഒരു സ്വഭാവമായിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിക്കുന്ന ഏത് ചരിത്ര വിദ്യാർത്ഥിക്കും ബോധ്യപ്പെടും. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ അദ്ദേഹം അംഗമാകുമ്പോൾ MP നാരായണ മേനോൻ എന്ന അമുസ്ലിം സഹോദരനാണ് അദ്ദേഹത്തെ ആദ്യമായി ഖിലാഫത്തിൽ അംഗമായി ചേർക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. MP നാരായണ മേനോൻ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച വ്യക്തിയാണ്. 1920 ഓഗസ്റ്റ് 20 ഗാന്ധിജി ഷൗക്കത്ത് അലിയെ കൊണ്ടുവന്നുകൊണ്ട് കോഴിക്കോട്ട് പ്രസംഗിച്ചു. ആ പ്രസംഗിച്ചതിൻ്റെ ഉദ്ദേശം ഖിലാഫത്ത് സമരത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധിപ്പിക്കലായിരുന്നു. അന്നത്തെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം തുർക്കി ഖലീഫയ്ക്കെതിരെ ബ്രിട്ടീഷുകാർ അണിനിരന്നതിൻ്റെ ഒരു പ്രതിഷേധം അവരിൽ പ്രകടമായിരുന്നു. ആ പ്രതിഷേധത്തിൻ്റെ പശ്ചാത്തലം ശരിക്കും ഉപയോഗപ്പെടുത്താൻ ഗാന്ധിജി ബുദ്ധിപൂർവ്വം ശ്രമിച്ചു. അതിനായിരുന്നു 1920 ഈ സംഭവം നടന്നത്.
ഭാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷ് രോധം അദ്ദേഹത്തിന് കുടുംബപരമായി ഉണ്ടായിരുന്നു. ഒന്ന്, പിതാവിനെ നാട് കടത്തി. നാട് കടത്തിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് 155 ഏക്കർ സ്ഥലം ബ്രിട്ടീഷുകാർ കണ്ടുകെട്ടി. നല്ല കൃഷിഭൂമി ബ്രിട്ടീഷുകാർ കണ്ടുകെട്ടി അദ്ദേഹത്തെ കുടുംബത്തെ ദ്രോഹിച്ചു. 1921 ഓഗസ്റ്റ് 19 തിരൂരങ്ങാടി സംഭവം നടന്നു. ആലി മുസ്ലിയാർക്കെതിരെയുള്ള പടനീക്കം, അത് ചരിത്രത്തിൻ്റെ മറ്റൊരു വശമാണ്, കൃത്യമായി എല്ലാ ചരിത്രകാരന്മാരും രേഖപ്പെടുത്തി വെച്ചതാണ്. ആ സംഭവം നടക്കുമ്പോൾ ആലി മുസ്ലിയാരെ സഹായിക്കുന്നതിന് വേണ്ടി വലിയൊരു സേനാ വ്യൂഹത്തെയും കൊണ്ട് ആനക്കയത്ത് നിന്നും വാര്യംകുന്നൻ പുറപ്പെട്ട സംഭവം ചരിത്രം ഉദ്ധരിച്ചിട്ടുണ്ട്. 1921 ഓഗസ്റ്റ് 22 ആനക്കയം കേന്ദ്രീകരിച്ചുകൊണ്ട് 6000 സായുധ ഭടന്മാരെ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു വാര്യംകുന്നൻ മുന്നോട്ട് നീങ്ങിയത്. ആലി മുസ്ലിയാർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തെ എതിർത്ത ബ്രിട്ടീഷുകാരെ പാഠം പഠിപ്പിക്കുകയുമായിരുന്നു വാര്യംകുന്നൻ്റെ ലക്ഷ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചരിത്രകാരന്മാർ ഉദ്ധരിച്ചു, ഈ 6000 സൈനികരിൽ 500 പേർ അമുസ്ലിങ്ങളായിരുന്നു. ഒരുപാട് അമുസ്ലിം സഹോദരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട്. മാത്രമല്ല, സദാ ചന്ദ്രത്തി ഇക്കാര്യം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ആത്മകഥയിൽ. ഹിന്ദുക്കളുടെ രാജാവും മുഹമ്മദീയരുടെ അമീറും അതിനു പുറമെ ഖിലാഫത്തിൻ്റെ കേണലുമായിരുന്നു വാര്യംകുന്നൻ എന്നാണ് ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ബാലിസ്റ്റർ എ കെ പിള്ളയുടെ പുസ്തകം പരിശോധിച്ചാൽ ബോധ്യപ്പെടും, തെളിവുകളുടെ പിൻഫലമുണ്ട്. 1921 ഓഗസ്റ്റ് 29 ഖാൻ ബഹാദൂർ ചേക്കുട്ടി എന്ന് പറയുന്ന ആനക്കത്ത് താമസിച്ചിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ്റെ തലയെടുത്തത് വാര്യംകുന്നൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ആ തല കുന്തത്തിൽ നാട്ടിക്കൊണ്ട് മഞ്ചേരി ടൗണിലൂടെ ഒരു പ്രകടനം നടത്തി വാര്യംകുന്നൻ. ആ പ്രകടനാനന്തരം അദ്ദേഹം തൻ്റെ പോത്തുവണ്ടിയിൽ കയറിയെന്നുകൊണ്ട് കള്ളിമുണ്ട് ധരിച്ച് ബനിയൻ ഉടുത്തുകൊണ്ട് അദ്ദേഹം ചെയ്തൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഉദ്ധരിക്കുന്നത് മലബാറിൽ വന്ന് മാപ്പിള സമരത്തെക്കുറിച്ച് വളരെ കൃത്യമായി എഴുതിയ മില്ലർ സാഹിബാണ്. മില്ലർ സാഹിബ് തൻ്റെ പുസ്തകത്തിൽ മാപ്പിള മുസ്ലിംസ് ഓഫ് കേരള എന്ന തൻ്റെ വ്യക്തമായി മാപ്പിളമാരുടെ ചരിത്രം രേഖപ്പെടുത്തി വെച്ച പുസ്തകത്തിൽ അദ്ദേഹം വാര്യംകുന്നൻ്റെ പ്രസംഗം ഉദ്ധരിക്കുന്നുണ്ട്. ഏതെങ്കിലും മുസ്ലിം സഹോദരൻ എഴുതിയതല്ല. ഇന്ന് വിവാദമുണ്ടാക്കുന്ന ആളുകൾ വിനയപൂർവ്വം മനസ്സിലാക്കണം, ചരിത്രം എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടണം. വാര്യംകുന്നൻ ചെയ്ത പ്രസംഗത്തെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ ആംഗലേയ ഭാഷയിൽ ബഹുമാന്യനായ റോളൻ ഇ മില്ലർ രേഖപ്പെടുത്തുന്നു. മില്ലർ പറയുന്ന വാചകം തന്നെ നമുക്ക് ഉദ്ധരിക്കാം. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ 143 പേജിൽ ആർക്കും ഇത് കാണാൻ കഴിയും. ഇന്നും മാർക്കറ്റിൽ ലഭ്യമായ പുസ്തകമാണ്. മലബാറിൽ അന്ന് നടന്ന സമരങ്ങളെക്കുറിച്ച് കൃത്യമായൊരു വിശകലനം മില്ലർ സാഹിബ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, വാര്യംകുന്നൻ അവിടെ കൂടിയിരുന്ന ജനങ്ങളോട് ഒരു പ്രസംഗം ചെയ്തു. ആ പ്രസംഗത്തിൻ്റെ പശ്ചാത്തലം, മലബാർ കലാപം വർഗീയമാക്കാൻ വേണ്ടി പല ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരും ശ്രമിച്ചിരുന്നു. ഇച്ചുകോക്ക് അതിന് മുമ്പിലുണ്ടായിരുന്നു. അവർ ഇതൊരു വർഗീയ സമരമാക്കി മാറ്റി മുസ്ലിം ഹിന്ദു ഐക്യത്തെ ഭിന്നിപ്പിച്ച് ബ്രിട്ടീഷുകാരൻ്റെ ഡിവൈഡ് ആൻഡ് റൂൾ സിദ്ധാന്തം നടപ്പാക്കാനുള്ള തന്ത്രപരമായ സമീപനമാണ് സ്വീകരിച്ചത്. ഇത് മനസ്സിലാക്കിയ ബുദ്ധിമാനായ, വിവിധ ഭാഷകൾ പഠിച്ച, വിദേശത്ത് പോയി പരിചയമുള്ള, നാട് കടത്തിയിട്ടാണെങ്കിലും വിദേശങ്ങൾ കണ്ട് പരിചയമുള്ള ബഹുമാന്യനായ വാര്യംകുന്നൻ പ്രസംഗിച്ച പ്രസംഗം മില്ലർ സാഹിബ് എഴുതുന്നു, ഡോണ്ട് കിൽ ഓർ ഫൈറ്റ് ഹിന്ദുസ്, നിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുകയോ അവരോട് സമരം ചെയ്യുകയോ പാടില്ല. അദ്ദേഹം പറഞ്ഞ വാചകമാണ്, ഡോണ്ട് ജോയിൻ ദം ടു ഇസ്ലാം എഗെയിൻസ്റ്റ് ദർ വിഷസ്, അവരുടെ വിശ്വാസത്തിന് വിരുദ്ധമായി ഒരു കാരണവശാലും നിങ്ങൾ അവരെ ഇസ്ലാമിൽ ചേർക്കരുത്. മതപരിവർത്തനം നടത്തിയെന്നല്ലേ പലരും പറയുന്നത്? മതപരിവർത്തനത്തിൻ്റെ പശ്ചാത്തലം നമുക്ക് വഴിയെ പറയാം. വാര്യംകുന്നൻ പ്രസംഗിച്ചു, നിങ്ങൾ മതപരിവർത്തനം അവരുടെ വിശ്വാസത്തിന് നടത്താൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം പിന്നീട് അതിൻ്റെ കാര്യ കാരണം ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇഫ് വി ഹാം ദ ഹിന്ദുസ്, നാം ഹിന്ദുക്കളെ ദ്രോഹിച്ചാൽ ദേ വിൽ ജോയിൻ ദ ഗവൺമെൻറ്, അവർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കൂടെ കൂടും. സ്വാഭാവികമല്ലേ, അവരെ ദ്രോഹിച്ചാൽ അവർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കൂടെ കൂടും. ദാറ്റ് വിൽ ബിക്കം ദ കോസ് ഓഫ് അവർ ഡിഫീറ്റ്, നമ്മുടെ ഈ സമരത്തിൻ്റെ പരാജയം അത് തന്നെയായിരിക്കും. നമ്മുടെ പരാജയത്തിന്, നമ്മുടെ പ്രവർത്തനത്തിന് തടസ്സമാകും. വാര്യംകുന്നൻ വളരെ കൃത്യമായി അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം വളരെ തത്വദീക്ഷയോടുകൂടി ചെയ്ത പ്രസംഗം മില്ലർ സാഹിബിൻ്റെ ഭാഷയിൽ അദ്ദേഹം പറയുന്നു, വി ഹാവ് നോ ഹേറ്റ് ടുവേഴ്സ് ഹിന്ദുസ്. എന്താണ് വാചകം? നോ ഹേറ്റ്, നമുക്കൊരു വെറുപ്പുമില്ല ഹിന്ദുക്കളോട്, നമുക്ക് ഹൈന്ദവ സഹോദരങ്ങളോട് യാതൊരു വെറുപ്പുമില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വി വിൽ പണിഷ് ദോസ് ഹു ഹെൽപ്പ് ഓർ സപ്പോർട്ട് ദ ബ്രിട്ടീഷ് ഗവൺമെൻറ്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ സഹായിക്കുന്നവരാരാണെങ്കിലും ശരി, അവരെ നമ്മൾ ശിക്ഷിക്കും. എന്ന് പറഞ്ഞാൽ ജാതി നോക്കില്ല, വർഗം നോക്കില്ല, മതം നോക്കില്ല. ബട്ട് വി ഹാവ് നോട്ട് ഡിസൈഡ് ടു മേക്ക് ദിസ് എ നാഷൻ ഓഫ് ഇസ്ലാം. അദ്ദേഹം പറഞ്ഞു, മറ്റൊരു പുസ്തകത്തിൽ നാഷൻ ഓഫ് മുസ്ലിം എന്ന് കാണുന്നു. എന്താണെങ്കിലും ശരി, ഇതൊരു ഇസ്ലാമിക രാജ്യമാക്കാൻ നാം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ വാര്യംകുന്നൻ്റെ പ്രസംഗത്തിൻ്റെ വാചകം, അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്ന വാചകം, ബട്ട് വി ഹാവ് നോട്ട് ഡിസൈഡ് ടു മേക്ക് ദിസ് എ നാഷൻ ഓഫ് മുസ്ലിംസ്. ഒരു മുസ്ലിം രാജ്യമാക്കി ഇന്ത്യയെ മാറ്റാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഈ വാര്യംകുന്നനെയാണോ നിങ്ങൾ വർഗീയവാദിയാക്കുന്നത്? ഈ വാര്യംകുന്നനെ കുറിച്ചാണോ നിങ്ങൾ വിവാദമുണ്ടാക്കുന്നത്? എങ്ങനെ വാര്യംകുന്നൻ വർഗീയവാദം? ഏതിൻ്റെ പിൻബലത്തിൽ? 1921 ഒക്ടോബർ 18 അന്നത്തെ പ്രസിദ്ധ പത്രമായ ഹിന്ദു ദിനപത്രത്തിലേക്ക് വാര്യംകുന്നൻ ഒരു കത്തയച്ചു. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജി 1921 ഒക്ടോബർ 7 കത്തെഴുതി. ആ കത്ത് ഹിന്ദു ദിനപത്രം 1921 ഒക്ടോബർ 18 പ്രസിദ്ധീകരിച്ചു. ഇതിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞിട്ട് പത്രത്തിലേക്ക് അദ്ദേഹം എന്തിനാണിത് കൊടുക്കുന്നത്? അദ്ദേഹം പറയുന്നു,
the report that Hindus are forcibly converted by my men is entirely untrue. എൻ്റെ ആളുകൾ ജനങ്ങളെ മതപരിവർത്തനം നടത്തുന്നു എന്നത് വ്യക്തമായും തെറ്റാണ് അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഇതിൻ്റെ കാര്യകാരണങ്ങൾ ഈ കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഹിന്ദു ചെറുപ്പക്കാരെ ബ്രിട്ടീഷുകാർ നിർബന്ധിച്ച് പട്ടാളത്തിൽ ചേർക്കാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി വീട്ടിൽ നിന്ന് അവരെ പിടിച്ചിറക്കി കൊണ്ടുപോയി. അങ്ങനെ പിടിച്ചിറക്കി കൊണ്ടുപോകുന്ന ആളുകൾക്ക് ബ്രിട്ടീഷുകാരോടൊപ്പം നിൽക്കാൻ താല്പര്യമില്ല. താല്പര്യമില്ലായത് കൊണ്ട് അവർ എൻ്റെ അടുത്താണ് വന്നു കൂടുന്നത്. ദ ഹിന്ദുസ് ആർ കമ്പൽസറിലി റിക്യൂട്ടഡ് ഫോർ മിലിറ്ററി സർവീസ്, ദെർഫോർ സെവറൽ ഹിന്ദു സീക്ക് പ്രൊട്ടക്ഷൻ ഇൻ മൈ ഹിൽ. ഞാൻ താമസിക്കുന്ന കുന്നും പുറത്ത് സംരക്ഷണാർത്ഥം അവർ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. അവർ ബ്രിട്ടീഷ് പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നില്ല, അവരതിന് ഫോഴ്സ് ചെയ്യുകയാണ്. അതുകൊണ്ട് അവർ എൻ്റെ അടുത്ത് വരുന്നു, വാര്യംകുന്നം പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച ശേഷം വാര്യംകുന്നൻ വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞൊരു വാക്കുണ്ട് ഇതിൽ. അദ്ദേഹം പത്രത്തിലേക്ക് കത്തെഴുതിയപ്പോൾ പറഞ്ഞു, ഇഫ് ദിസ് ലെറ്റർ ഈസ് നോട്ട് സീൻ പബ്ലിഷ്ഡ്, ഈ കത്തെങ്ങാനും നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ, ഐ വിൽ ആസ്ക് ഫോർ യു എക്സ്പ്ലനേഷൻ അറ്റ് വൺ ടൈം. പച്ച മലയാള ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളെ ഞാൻ കണ്ടോളാമെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളോട് ഞാൻ വിശദീകരണം ചോദിച്ചോളാം. അതിലുള്ള സംവിധാനം വാര്യംകുന്നൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിൻ്റെ പോരാളികൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗത്തിൽ നിന്നുമാണ് നാം ഇത് കണ്ടെടുത്തത്, പഴയ പത്രത്തിൽ നിന്ന്. ഇന്ന് നിങ്ങൾ പരിശോധിച്ചാൽ ചരിത്രകാരന്മാർ സൂക്ഷിച്ചു വെച്ച ഈ രേഖ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തിനാണ് വാര്യംകുന്നൻ ഹിന്ദു ദിനപത്രത്തിൽ കത്തെഴുതിയത്? എന്തിനാണ് ഹിന്ദു ദിനപത്രം അന്നത് പ്രസിദ്ധീകരിച്ചത്? അത് പ്രസിദ്ധീകരിക്കാൻ കാരണം, ഞാനൊരു വർഗീയവാദിയാണെന്നും ഞാൻ ആളുകളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്നുണ്ടെന്നും ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുവെങ്കിൽ അത് 100% തെറ്റാണ് എന്ന് വാര്യംകുന്നൻ തെളിയിക്കാൻ വേണ്ടിയായിരുന്നത്. എവിടെയെങ്കിലും വർഗീയത നടന്നാൽ അതിനെ എതിർക്കുകയായിരുന്നു വാര്യംകുന്നൻ്റെ ജോലി. എൻ്റെ ആൾക്കാർ നിർബന്ധ മതപരിവർത്തനം നടത്തുന്നു എന്ന് പറയുന്നത് 100% തെറ്റാണെന്ന് വാര്യംകുന്നൻ ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തി. അദ്ദേഹം അത് പ്രസംഗിച്ചു, അതുപോലെ തന്നെ പ്രവർത്തിച്ചു. ഇന്നും ഈ പഴഞ്ചൻ ആരോപണമാണ് വാര്യംകുന്നനെതിരെ ഉന്നയിക്കുന്നത്. മതപരിവർത്തനം നടത്തി, ഹൈന്ദവ സഹോദരങ്ങളെ കൊന്നു. വാര്യംകുന്നൻ ഏതെങ്കിലും പ്രദേശത്ത് ഹിന്ദു സഹോദരങ്ങളെ ദ്രോഹിച്ചതിൻ്റെ വല്ല തെളിവുമുണ്ടോ? മലബാർ കലാപകാലത്ത് ഒരുപക്ഷെ ദ്രോഹിക്കപ്പെട്ടിരിക്കാം, അത് പലപ്പോഴും ഉണ്ടാകും, സ്വാഭാവികമല്ലേ? ഒരു കലാപം നടക്കുന്ന സ്ഥലത്ത് മുതലെടുക്കുന്ന ആളുകളുണ്ടാകും. എവിടെയെങ്കിലും ഒരു കോഴിക്കോട്ടങ്ങാടിയിൽ ഒരു തീപിടുത്തം നടന്നാൽ ആ തീപിടുത്തത്തിൻ്റെ മറവിൽ കടകൾ കൊള്ള ചെയ്യുന്ന ആളുകളുണ്ട്. വിദേശത്തു നിന്ന് കോവിഡ് ബാധിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഗവൺമെൻറ് അനുമതി കൊടുത്തുകൊണ്ട് ചാർട്ടേഡ് ഫ്ലൈറ്റ് വരുമ്പോൾ ആ ഫ്ലൈറ്റിൽ സ്വർണം കൊണ്ടുവരുന്നവരുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അങ്ങനെ ചെയ്യുന്നവർ, സന്ദർഭം മുതലെടുക്കുന്ന ആളുകൾ എപ്പോഴുമുണ്ട്. ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ സംഘർഷത്തിൽ ആരെങ്കിലും കൊന്നിരിക്കാം. ഏതെങ്കിലും പ്രദേശത്ത് ഹിന്ദു സഹോദരങ്ങൾ ദ്രോഹിച്ചിരിക്കാം. എല്ലാം കണ്ണടച്ച് ന്യായീകരിക്കാൻ ഞാനില്ല, അതൊരിക്കലും ശരിയല്ല. വസ്തുതയെ വസ്തുതയായി കാണാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ വാര്യംകുന്നൻ എവിടെയെങ്കിലും വർഗീയത നടന്നുവോ അവിടെ കയറി ചെന്നതിനെ തടഞ്ഞ പാരമ്പര്യമാണുള്ളത്. ഉദാഹരണമായി ആ കാലഘട്ടത്തിൻ്റെ ഓരോ ചരിത്രങ്ങളും പഠിച്ചു വെച്ച് നോക്കൂ നിങ്ങൾ. അദ്ദേഹം ധീരനായ പോരാളിയായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പടയോട്ടം നടത്തിയ അദ്ദേഹം, അദ്ദേഹത്തെ പിടികൂടാൻ വേണ്ടിയാണ്, അദ്ദേഹത്തിൻ്റെ ധീരത കണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ടാണ് അന്ന് മലബാറിൽ അദ്ദേഹത്തെ പിടിക്കുന്നതിന് വേണ്ടി മാത്രം മലബാർ സ്പെഷ്യൽ ഫോഴ്സ് MSF എന്ന സംഘടന ഉണ്ടാക്കിയത്, എന്ന സംഘത്തെ ഉണ്ടാക്കിയത്. മലബാർ സ്പെഷ്യൽ ഫോഴ്സ് അതാണ് MSF, രാഷ്ട്രീയ സംഘടനയെക്കുറിച്ചല്ല പറയുന്നത്. അതുപോലെ തന്നെ അതാണ് പിന്നീട് മലബാർ സ്പെഷ്യൽ പോലീസ് MSP ആയി മാറിയത്. ഇന്ത്യ മഹാരാജ്യത്ത് ഇത്രയധികം പട്ടാള ക്യാമ്പുകളുള്ളൊരു പ്രദേശം എവിടെയും ഇല്ലല്ലോ. പഞ്ചാബിൽ പോലുമില്ല, കശ്മീരിൽ പോലുമില്ല. മലപ്പുറം ജില്ലയിലെ ചുറ്റുവട്ടത്ത് നോക്കും നിങ്ങൾ. ഖിലാഫത്ത് പോരാളികളെയും സമരക്കാരെയും ഒതുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ വളരെയധികം തന്ത്രപൂർവ്വം നിർമ്മിച്ചതായിരുന്നു ഈ പട്ടാള ക്യാമ്പുകൾ. മലപ്പുറത്തിൻ്റെ ചുറ്റുവട്ടത്ത് നിന്ന് പരിശോധിച്ച് നോക്കും നിങ്ങൾ. കോഴിച്ചെണ്ണയിലുണ്ട്, പാണ്ടിക്കാട്ടുണ്ട്, മലപ്പുറത്തുണ്ട്, ചുറ്റുവട്ടത്ത് ഓരോ പ്രദേശങ്ങളിലും. അങ്ങനെ പടിഞ്ഞാറ്റുമുറി അടക്കമുള്ള പല പ്രദേശങ്ങളിലും ചുറ്റുവട്ടത്ത്, അതുപോലെ തന്നെ കോണപ്പാറക്കടുത്ത്, അവിടെ പെരുമ്പറമ്പ് നിർവഹിച്ച സ്ഥലമുണ്ട്, ഇവിടെയൊക്കെ പട്ടാള ക്യാമ്പുകൾ. എന്തിനാണ് ഇത്രയടുത്ത പട്ടാള ക്യാമ്പുകൾ? മലബാർ സ്പെഷ്യൽ പോലീസ്, പഞ്ചാബ് സ്പെഷ്യൽ പോലീസ് ഇല്ലല്ലോ, കശ്മീർ സ്പെഷ്യൽ പോലീസ് ഇല്ലല്ലോ. എന്തിന്? അന്ന് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സംവിധാനമാണ് പിന്നീട് തുറന്നു പോരുന്നത്. മാത്രമല്ല, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ പിടിക്കുന്നതിന് വേണ്ടി കേണൽ ഹംഫ്രി എന്ന് പറയുന്നൊരു ഉദ്യോഗസ്ഥനെ വിദേശത്ത് നിന്ന് കൊണ്ടുവന്നുവെന്ന് മാത്രമല്ല, അദ്ദേഹം ഓരോ സേനയിൽ നിന്നും സെലക്റ്റഡ് മെമ്പേഴ്സിനെ, ഏറ്റവും കഴിവുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ബാറ്ററി എന്നൊരു റെജിമെൻ്റ് ഉണ്ടാക്കി. ബാറ്ററി നമുക്കറിയാം സെല്ലാണ്, വിവിധ സെല്ലുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പവർ ഉണ്ടാക്കുന്ന ഒരു സംവിധാനം. അപ്പോൾ വിവിധ സംഘങ്ങളിലെ ബ്രിട്ടീഷുകാരുടെ പലതരത്തിലുള്ള പട്ടാളങ്ങൾ, അതുപോലെ തന്നെ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ലീസൺ റെജിമെൻ്റ്, രജപുത്താന സേന, ഡോർസൈറ്റ് റെജിമെൻ്റ്, ബ്രിട്ടീഷ് പട്ടാളക്കാർ, ലോക്കൽ പോലീസ്, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഓരോ റെജിമെൻറ്റിലും പ്രത്യേകം പ്രത്യേകം കഴിവുള്ള ആളുകളുണ്ടാവും. അവരെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയൊരു പ്രത്യേക അവിയൽ, അതായിരുന്നു ബാറ്ററി. ആ ബാറ്ററി ഉണ്ടാക്കി അതിൻ്റെ തലപ്പത്ത് പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാരെ നിർത്തി. അങ്ങനെയാണ് കരുവാരക്കുണ്ടിനടുത്ത കാളികാവിലൊരു മലമുകളിൽ അദ്ദേഹം വളരെ രഹസ്യമായി താമസിച്ചിരുന്നത് ഇവർ കണ്ടുപിടിക്കാൻ ശ്രമം ആരംഭിച്ചത്. വളരെ തന്ത്രപ്രധാനമായ സ്ഥലമായിരുന്നു വാര്യംകുന്നൻ കണ്ടെത്തിയത്.
അദ്ദേഹം അതിനുവേണ്ടി പ്രത്യേകമായി ബൈനോക്കുലർ സംഘടിപ്പിച്ചു. ആറ് മല കയറുമ്പോഴും അദ്ദേഹത്തിനെ കാണാൻ കഴിയും. അത് നിരീക്ഷിക്കാൻ പാടവുമുള്ള ആളുകൾ നിർത്തി. നാല് തെരമറിയുന്ന തോക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. കുഞ്ഞാപ്പൻ എന്ന് പറയുന്ന കരുവാരക്കുണ്ടുകാരനായ ഒരു കരുവാൻ അഥവാ ഇരുമ്പ് പണിയെടുക്കുന്ന ഒരു സഹോദരൻ, ബ്ലാക്ക് സ്മിത്ത്, അയാൾ ഉണ്ടാക്കി കൊടുത്ത നല്ലൊരു തോക്ക്. അന്ന് കരുവാരക്കുണ്ട് ചരിത്രത്തിനറിയാം, ഇരുമ്പ് വ്യാപാര രംഗത്ത് കരുവാരക്കുണ്ടിനെ കുറിച്ച് ചരിത്രം എഴുതിയിട്ടുണ്ട്. പഴയ കാലഘട്ടത്തിലെ അവിടുന്ന് ഇരുമ്പ് കൊണ്ടുപോയിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ. എന്താവട്ടെ, ആ ചരിത്രത്തിലേക്കല്ല ഞാൻ പോകുന്നത്. ഇയാൾ ഉണ്ടാക്കി കൊടുത്ത നല്ല ഒരു തോക്ക് അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്നു. അങ്ങനെ ഇദ്ദേഹം ഈ മലമുകളിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ എങ്ങനെ പിടിക്കാമെന്ന് തല പുകഞ്ഞ് ആലോചിച്ചിട്ട് സാധ്യമായില്ല. അങ്ങനെ അവസാനം അദ്ദേഹത്തെ പിടിക്കുന്നതിന് വേണ്ടി സുബേദാർ കൃഷ്ണപ്പണിക്കർ മുമ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തന്ത്രപരമായ സമീപനത്തിലൂടെ എടപ്പറ്റയിലെ പൊറ്റയിൽ ഉണ്ണിയാലി മുസ്ലിയാർ എന്ന് പറയുന്ന വാര്യകുന്നിനെ സ്നേഹിക്കുന്ന ഒരു പണ്ഡിതനെ കണ്ടുപിടിച്ച് അദ്ദേഹത്തെ സ്വാധീനിച്ച് അദ്ദേഹത്തെ നേരെ മല കയറാൻ പ്രേരിപ്പിച്ച് വാര്യകുന്നിൻ്റെ സമീപത്ത് ചെന്നുകൊണ്ട് താങ്കൾ കീഴടങ്ങുകയാണെങ്കിൽ മക്കത്തേക്ക് അയക്കാം എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെയായിരുന്നു എടപ്പറ്റയിലെ ഉണ്ണിയാലി മുസ്ലിയാരെ അവർ സ്വാധീനിച്ചത്. അങ്ങനെ ഉണ്ണിയാലി മുസ്ലിയാർ ആ മല കയറുന്നതിന് വേണ്ടി ചെന്നപ്പോൾ വാര്യകുന്നിനെ സ്നേഹിക്കുന്ന ഒരുപാട് കാട്ടുവർഗ്ഗക്കാരെന്നവിടെ ഉണ്ടായിരുന്നു. മലവാസികൾ, ആ ആളുകൾ ഗിരിവർഗ്ഗക്കാർ വാര്യകുന്നിൻ്റെ ആളുകളായിരുന്നു. ഇദ്ദേഹം ശത്രുവാണോ എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ അടിച്ചു. അദ്ദേഹം അവസാനം പോലീസുകാർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തൊരു കത്തുണ്ടായിരുന്നു വിശ്വാസത്തിന്. അവർക്ക് വായിക്കാനൊന്നും അറിയില്ലല്ലോ ഈ ഗിരിവർഗ്ഗക്കാർക്ക്. അവർക്കത് കാണിച്ചു കൊടുത്ത് സീലൊക്കെ കണ്ടപ്പോൾ അവർ മനസ്സിലാക്കി ഇങ്ങനെ അപകടത്തിന് പോവുകയല്ല. അങ്ങനെ അവർ തന്നെ പ്രത്യേകമായി ഒരു ശീല വെച്ച് അതുപോലെ മുളയൊക്കെ വെച്ച് ഒരു സാധാരണഗതിയിൽ പല്ലൊക്കെ പോലെ ഉണ്ടാക്കി അദ്ദേഹത്തെ ചുമന്ന് അല്പം മുന്നോട്ട് കൊണ്ടുപോയി അദ്ദേഹം ആശ്വസിച്ച് അവിടെ ചെന്ന് അദ്ദേഹം വാര്യകുന്നിനെ കൂടെ സംസാരിച്ച് അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ വാര്യകുന്നിനത് വിശ്വസിച്ചില്ല, അദ്ദേഹം അത് വിശ്വസിച്ചില്ല. അങ്ങനെ ഉണ്ണിയാലി മുസ്ലിയാർ അദ്ദേഹത്തെ ചെന്ന് കണ്ടു എന്നതിൻ്റെ തെളിവിന് വേണ്ടി അദ്ദേഹം പുത്തൻ പീടിക കുഞ്ഞഹമ്മദ് എന്ന വാര്യകുന്നിൻ്റെ കൂടെയുള്ള പരിമിതമായ അദ്ദേഹത്തിൻ്റെ കാവലാളുകളിൽ ഒരാളെയും കൂട്ടിയാണ് പിന്നെ തിരിച്ചു വന്നത്. ഈ പുത്തൻ പീടിക കുഞ്ഞഹമ്മദിനെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ കാളികാവിലെ സ്റ്റേഷനിൽ വെച്ച് ദീർഘനേരം ചോദ്യം ചെയ്തു. അങ്ങനെ അവിടേക്കുള്ള വഴി കണ്ടുപിടിച്ചു. അങ്ങനെ അവർ മറ്റൊരു തന്ത്രം പ്രയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ പിടിക്കാനാണ് മുന്നോട്ട് വന്നത്. ഉണ്ണിയാലി മുസ്ലിയാരെ വീണ്ടും ഒരു ചർച്ചയ്ക്ക് വേണ്ടി അങ്ങോട്ട് വിട്ടു. സുബേദാർ കൃഷ്ണപ്പണിക്കർ കൂടെ പോയി. സുബേദാർ കൃഷ്ണപ്പണിക്കരും ഉണ്ണിയാലി മുസ്ലിയാരും ഒപ്പം പോയി. പത്ത് പേർ പുറകെ വളരെ രഹസ്യമായി അങ്ങോട്ട് മല കയറി. അവർ കർഷക വേഷം ധരിച്ചിരുന്നു. ബാറ്ററി റെജിമെൻറ്റിലെ ആളുകളുണ്ടായിരുന്നു. മാത്രമല്ല രാമനാഥയ്യർ, ഇൻസ്പെക്ടർ രാമനാഥയ്യർക്കായിരുന്നു അന്ന് ബ്രിട്ടീഷുകാർ പ്രത്യേകമായി ഈ ബാറ്ററി റെജിമെൻ്റെ ചുമതല കൊടുത്തിരുന്നത്. അദ്ദേഹം ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നുകൊണ്ട് വാര്യകുന്നിനോട് പറഞ്ഞു, നിങ്ങളുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന ചെമ്പ്രശ്ശേരി തങ്ങളെയും ആമക്കണ്ടൻ കുഞ്ഞമ്മദിനെയും, ആമക്കണ്ടൻ മമ്മദി എന്നും ചരിത്ര പുസ്തകത്തിൽ കാണാം, അദ്ദേഹത്തെയും മക്കത്തേക്ക് അയച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളെയും മക്കത്തേക്ക് അയക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വാഗ്ദാനം കൊടുത്ത് വാര്യകുന്നിന് വിശ്വസിച്ചില്ല. അങ്ങനെ അവസാനം വാര്യകുന്നിൻ്റെ കൂടെ ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ വളരെ രഹസ്യമായി ബാറ്ററി റെജിമെൻറ്റിലെ ആളുകൾ പലരും കർഷക വേഷം ധരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. ഇവിടെ നല്ല ചർച്ചയാണ് നടക്കുന്നത്. സുബേദാർ കൃഷ്ണപ്പണിക്കരും അതുപോലെ തന്നെ ഉണ്ണിയാലി മുസ്ലിയാരും അതുപോലെ തന്നെ വാര്യകുന്ന കുഞ്ഞഹമ്മദാജിയും. പക്ഷേ കുഞ്ഞഹമ്മദാജി സമയമായാൽ നമസ്കരിക്കും. നമസ്കരിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ തോക്ക് എടുത്ത് ഒരു സ്ഥലത്ത് വെക്കും. അങ്ങനെ അദ്ദേഹം നമസ്കാരത്തിൻ്റെ സമയമായപ്പോൾ തൻ്റെ അനുയായികളായി അവിടെയുള്ള ആളുകളോട് ഉദോ ചെയ്യാൻ പറഞ്ഞ് അഥവാ അംഗസ്നാനം ചെയ്യാൻ പറഞ്ഞ് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് തോക്കെടുത്ത് വെച്ചു. ഈ സമയം മറഞ്ഞിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ട വാര്യകുന്നത്ത് കുഞ്ഞഹമ്മദാജി അവർ ചാടിപ്പിടിച്ചു. അദ്ദേഹത്തെ പിടിച്ചുകെട്ടി, ചതിയിൽ പിടിച്ചുകെട്ടി. ചർച്ചയ്ക്ക് ചെന്ന ആളുകൾ ചതിയിൽ പിടിച്ചുകെട്ടിയാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചരിത്ര പ്രസിദ്ധമായ മോതിരമുണ്ടായിരുന്നു. ആ മോതിരം അവർ കൈക്കലാക്കി. കാളികാവിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് തടവിലിട്ടു. എന്നിട്ട് ബ്രിട്ടീഷുകാർ നാടുനീള ചെണ്ട കൊട്ടി. ഞാൻ പറയട്ടെ, ബ്രിട്ടീഷ് അനുകൂലിയായിരുന്നു അദ്ദേഹമെങ്കിൽ ചെണ്ട കൊട്ടി അറിയിക്കേണ്ട കാര്യമില്ല. ഒരു വർഗീയവാദിയായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഹൈന്ദവ സഹോദരങ്ങൾ സന്തോഷിക്കണം. വാര്യകുന്നിനെ അറസ്റ്റ് ചെയ്തിട്ട് ഒരു ഹൈന്ദവ സഹോദരങ്ങളും സന്തോഷിച്ചതായോ ആഘോഷിച്ചതായോ മധുരം വിതരണം ചെയ്തതായോ ഒരു ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട്? വാര്യകുന്നിൻ്റെ കൂടെ പ്രത്യേകിച്ച് അന്നുണ്ടായിരുന്നത് പിന്നോക്ക വർഗ്ഗക്കാരാണ്. വാര്യകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ സ്വഭാവം എന്ന് പറയുന്നത് അദ്ദേഹം അടിസ്ഥാന വർഗ്ഗത്തിന് വേണ്ടി പൊരുതിയ വ്യക്തിയാണ്. ജന്മിമാരുടെ ചൂഷണത്തിനെതിരെ പൊരുതിയ വ്യക്തിയാണ്. ജന്മിമാരുടെ ചൂഷണത്തിന് വിധേയരായ പാവപ്പെട്ട കുടിയാന്മാരെ സംരക്ഷിക്കാൻ വന്ന വ്യക്തിയാണ്. കുടിയാന്മാരെ പുറത്താക്കി, അവർക്ക് പാട്ടഭൂമിയിൽ പോലും അവകാശം കൊടുക്കാതെ ആട്ടിപ്പുറത്താക്കിയപ്പോൾ തീണ്ടപ്പാട് അകലെ നിർത്തിക്കൊണ്ട് ജാതീയതയുടെ പേരിൽ ഈ പാവപ്പെട്ടവരെ വളരെയധികം ക്രൂരമായി ശിക്ഷിച്ചപ്പോൾ അവരിൽ പലരും മതം മാറിയിട്ടുണ്ട്. അത് വാര്യകുന്നിൻ്റെ നിർദ്ദേശപ്രകാരമല്ല. വാര്യകുന്നൻ മതം മാറാൻ നിർദ്ദേശിച്ചിട്ടില്ല. വ്യക്തികൾ പീഡിതരായപ്പോൾ അവർ മതം മാറി. കാരണം അവർക്ക് ഒരുമിച്ചിരിക്കാം ഇസ്ലാമിൽ വന്നാൽ. ആ സാഹചര്യം മനസ്സിലാക്കണം. ഇസ്ലാമിൻ്റെ ഒരു പൊതു സ്വഭാവം മനസ്സിലാക്കണം. ഇസ്ലാമിലേക്കൊരു വ്യക്തി മതം മാറണമെങ്കിൽ ഫോഴ്സ് ചെലുത്തിയിട്ട് കാര്യമില്ല, പണം കൊടുത്തിട്ട് കാര്യമില്ല. എന്തുകൊണ്ട്? ഇസ്ലാമിലേക്കൊരാൾ വരണമെങ്കിൽ അതുകൂടി വിമർശകർ മനസ്സിലാക്കണം. ഈ നിർബന്ധ മതപരിവർത്തനം എന്ന വാക്കു തന്നെ 100% തെറ്റാണ്.
അത് ഇസ്ലാമിനെ മനസ്സിലാക്കാത്തവർക്കേ പറയാൻ കഴിയൂ. എന്തുകൊണ്ട്? ഒരാൾക്ക് മുസ്ലിം ആകണമെങ്കിൽ, എൻ്റെ ഒരു അമുസ്ലിം സുഹൃത്തിന് ഇസ്ലാമിലേക്ക് വരണമെങ്കിൽ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ള, അള്ളാഹു ഏകനാണ്, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, ഇത് മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമായി പറയണം. മൂന്ന് നിബന്ധനകളാണ്: അർത്ഥമറിയണം, മനസ്സിലുറപ്പിക്കണം, നാവുകൊണ്ട് പറയണം. ഇതിൽ വിട്ടുവീഴ്ച ഒന്നിന് മാത്രമേ ഉള്ളൂ: നാവുകൊണ്ട് പറയണമോ വേണ്ടയോ? കാരണം നാവില്ലാത്തവന് പറയാൻ കഴിയില്ല, സംസാരശേഷിയില്ലാത്ത ഊമക്ക് പറയാൻ കഴിയില്ല, അവനത് വിടുതിയുണ്ട്. മറ്റുള്ളവർ നിർബന്ധമായി പറഞ്ഞുകൊള്ളണമോ ഇല്ലയോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് തർക്കമുണ്ട്. രണ്ട് കാര്യത്തിലൊരു തർക്കമേ ഇല്ല. എന്താണ് രണ്ട് കാര്യം? മനസ്സിൽ ഉറപ്പിച്ച് അർത്ഥമറിഞ്ഞ് പറയണം. അപ്പോൾ ഒരാളുടെ മനസ്സിൽ ഉറക്കണമെങ്കിൽ എന്ത് വേണം? അവൻ തീരുമാനിക്കണം. ഞാൻ തീരുമാനിക്കാതെ എൻ്റെ മനസ്സിലെങ്ങനെ ഇസ്ലാം ഉറക്കും? പണം കിട്ടിയാൽ പണത്തിന് വേണ്ടി ഞാൻ കെലിമ ചൊല്ലി എന്ന് വരാം, എന്നെ പേടിപ്പിച്ചാൽ പീഡിതനായി ഞാൻ ചൊല്ലി എന്ന് വരാം, എൻ്റെ ഒരു ഹിന്ദു സുഹൃത്തിനെയോ ഏതെങ്കിലും ഒരു അമുസ്ലിം സുഹൃത്തിനെയോ പിടിച്ച് റൂമിലിട്ട് വാൾ കാണിച്ച് അല്ലെങ്കിൽ തോക്ക് കാണിച്ച് ഇപ്പോൾ വെടിവെക്കും, നീ മുസ്ലിം ആകണമെന്ന് പറഞ്ഞാൽ തോക്ക് പേടിച്ചുകൊണ്ട് അവൻ മുസ്ലിം ആകും. പക്ഷേ മനസ്സ് വഴങ്ങിയിട്ടുണ്ടാവില്ല, അത് ഇസ്ലാം അല്ല. ഇസ്ലാമിലേക്ക് ആളെ കൂട്ടുന്നൊരു മതമാണ് ഇസ്ലാമെങ്കിൽ ഈ നിബന്ധന എടുത്തു കളഞ്ഞുകൂടായിരുന്നോ? നാവുകൊണ്ട് ഉച്ചരിച്ചവരൊക്കെ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ പോരെ? എന്നാലൊരു വാളും കാണിച്ചൊരു ഗ്രാമത്തിലേക്ക് ഇറങ്ങിയാൽ ചൊല്ലുവിൻ കെലിമ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇസ്ലാമിനെ അംഗീകരിക്കും. അങ്ങനെ നാവുകൊണ്ട് ഇസ്ലാമിനെ അംഗീകരിക്കുന്നവൻ മുസ്ലിം അല്ല. എന്തുകൊണ്ട്? മനസ്സുകൊണ്ട് അംഗീകരിച്ചേ പറ്റൂ. മനസ്സാക്ഷി എന്ന് പറയുന്നത് പേടിപ്പിച്ചാലും പീഡിപ്പിച്ചാലും വഴങ്ങാത്ത ഒന്നാണ്. ശരീരം ഒരു പക്ഷേ വഴങ്ങിയേക്കാം, നാക്കൊരു പക്ഷേ വഴങ്ങിയേക്കാം, മനസ്സ് വഴങ്ങില്ല. അതാണ് ഇസ്ലാം പറഞ്ഞത്, ഒരു വ്യക്തിക്ക് മുസ്ലിം ആകണമെങ്കിൽ കൃത്യമായി അവൻ തീരുമാനിക്കണം. അതുകൊണ്ടാണ് ഖുർആനിലെ ആദ്യത്തെ വാചകം ഇഖ്റ, നിങ്ങൾ പഠിക്കൂ എന്നായത്. നിങ്ങൾ മുസ്ലിം ആകൂ എന്നല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ പഠിക്കൂ, നിങ്ങൾ പഠിച്ചോളൂ, പഠിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ പഠിക്ക്. ഒമൻ ഷാഫ് അൽ യഖ്ഫുർ, ഇഷ്ടമുള്ളവരെ നിഷേധിക്കാൻ അവകാശം കൊടുത്തു. ആർക്കെങ്കിലും വിശ്വസിക്കണമെങ്കിൽ ഒമൻ ഷാഫ് അൽ യുമിൻ ഒമൻ ഷാഫ് അൽ യഖ്ഫുർ, ഇഷ്ടമുള്ളവർക്ക് വിശ്വസിക്കാം, അവർ വിശ്വസിച്ചോട്ടെ, ഇഷ്ടമില്ലാത്തവർ അവർ നിഷേധിച്ചു കൊള്ളട്ടെ, എന്താണ് കുഴപ്പം? ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. നിർബന്ധ പരിവർത്തനം എന്ന് പറയുന്ന ഒന്ന് മതത്തിൻ്റെ വിഷയത്തിൽ ഇസ്ലാമിന് നടക്കില്ല. ആരങ്ങനെ പറഞ്ഞാലും ശരി, പച്ചക്കള്ളം വീണ്ടും വീണ്ടും ആവർത്തിക്കുക മാത്രമാണ്. അതുകൊണ്ട് തന്നെ വാര്യം കുന്നൻ ഒരാളെയും മതപരിവർത്തനം നടത്താൻ പോയിട്ടില്ല. ജനങ്ങൾ പീഡിതരായപ്പോൾ സൗഹൃദം കിട്ടും, ഞങ്ങൾക്ക് ഈ തീണ്ടപ്പാട് അകലെ നിൽക്കേണ്ട അവസ്ഥ, ഐത്തം അല്ലെങ്കിൽ ജാതീയത ചാതുർവർണ്ണ്യം അത് ഇല്ലാതെയാകും എന്നൊരു തോന്നലുള്ള ആളുകൾ പലരും ഇസ്ലാമിലേക്ക് വന്നു. അത് കുമാരനാശാൻ വരെ എഴുതിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു പശ്ചാത്തലം അവിടെ നടന്നിട്ടുണ്ട്. എന്ന പോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അത് മുതലെടുക്കാൻ വേണ്ടി കൊള്ള ചെയ്തവരുണ്ടാകാം, കൊല ചെയ്തവരുണ്ടാകാം. അതൊന്നും നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അത് ഏത് രംഗത്തും എവിടെയും എപ്പോഴും നടക്കുന്നൊരു സംഭവമാണ്. ഇന്ത്യയിൽ പോലും പലപ്പോഴും പല ലഹളകളും പിന്നെ വർഗീയമായി മാറുന്നത് ഒരുപക്ഷെ അത് നയിക്കുന്ന പാർട്ടി തീരുമാനിച്ചിട്ടാവില്ല. അവിടെ മുതലെടുക്കാൻ സാമൂഹ്യ ദ്രോഹികൾ എന്ന് പറയപ്പെടുന്ന വിഭാഗം എവിടെയും ഉണ്ടാകും. അതല്ലേ നമ്മൾ സമൂഹത്തിൽ കാണുന്നത്? ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് വാര്യംകുന്നത്തെ കുഞ്ഞഹമ്മദ് ഹാജിയെ കൊണ്ടുവന്ന 1922 ജനുവരി മാസം 20-ാം തീയതി മലപ്പുറത്തെ കോട്ടക്കുന്നിൻ്റെ വടക്കേ ചെരുവിൽ ഇന്നത്തെ KSRTC സ്റ്റാൻഡ് നിൽക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ നിർത്തിയിട്ട് അദ്ദേഹത്തെ വെടിവെക്കാൻ ഉത്തരവിട്ട സന്ദർഭത്തിൽ ധീരനായി നെഞ്ചു വിരിച്ചുകൊണ്ട് അദ്ദേഹം നിന്നു. അദ്ദേഹം നെഞ്ചു വിരിച്ചുകൊണ്ട് നിന്നുവെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ വെടിവെച്ച് കൊന്ന ശേഷം ആ ധീര ദേശാഭിമാനിയുടെ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കുമെന്ന് കരുതി അദ്ദേഹത്തിൻ്റെ കബർ പോലും അവശേഷിപ്പിക്കാൻ അവസരം കൊടുക്കാതെ എല്ല് പെറുക്കിയെടുത്ത് ബ്രിട്ടീഷുകാർ പോയി. എല്ല് പോലും പെറുക്കിയെടുത്തു. അങ്ങനത്തെ ഒരു സംഭവമുണ്ടോ? സുബേദാർ കൃഷ്ണപ്പണിക്കരാണ് ഈ ഓപ്പറേഷന് നേതൃത്വം കൊടുത്തത് എന്നതുകൊണ്ട് നറുകര എന്ന് പറയുന്ന മഞ്ചേരിക്കടുത്ത സ്ഥലത്ത് 15 ഏക്കർ ഭൂമി കൃഷ്ണപ്പണിക്കർക്ക് ബ്രിട്ടീഷുകാർ കൊടുത്തു. മാത്രമല്ല 500 രൂപ കലക്ടർ കൊടുത്തു. ആ കൃഷ്ണപ്പണിക്കർക്ക് 500 രൂപയും പുറമെ കൊടുത്തു. ബാറ്ററി റെജിമെൻറ്റിൽ ഓരോരുത്തർക്കും 150 രൂപ കൊടുത്തു. കലക്ടർ ഗെയ്ലിയുടെ ഉത്തരവ് ചരിത്ര പുസ്തകങ്ങളിൽ കാണുവാൻ കഴിയും. ഇദ്ദേഹത്തെ വിചാരണ ചെയ്യുന്ന രംഗമുണ്ടായിരുന്നു. കലക്ടർ ഹാർ ഗെയ്ലി, അതുപോലെ തന്നെ DYSP ഇച്ചുകോക്ക്, ഹെർബർട്ട് ഹംഫ്രി, DYSP ആമു, സർക്കിൾ ഇൻസ്പെക്ടർ നാരായണ മേനോൻ, ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ആ കൂട്ടായ്മയുടെ മുമ്പിലേക്ക് കൃഷ്ണപ്പണിക്കർ ഇദ്ദേഹത്തെ തള്ളിയിട്ടു. വാര്യംകുന്നൻ അവിടെ വീണു. അദ്ദേഹം എഴുന്നേറ്റുകൊണ്ട് അതിശക്തമായി പ്രതികരിച്ചു, എന്നെ ചതിയില, നിങ്ങൾ പിടിച്ചത് നേരെ പിടിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അദ്ദേഹം 6 മാസക്കാലം ആ പ്രദേശം മുഴുവൻ അടക്കി ഭരിച്ചിരുന്നു. ഏറനാട്, വെള്ളുവനാട്, പൊന്നാനി താലൂക്കിലെ ചില ഭാഗങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് 6 മാസക്കാലം ബ്രിട്ടീഷുകാർക്ക് കടക്കാൻ കഴിയാത്ത വിധം സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ തലതൊട്ടപ്പന്മാർക്ക് എന്തൊക്കെ സംവിധാനമുണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് അടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ആ നാടിന് അദ്ദേഹം പേരിട്ടത് മലയാള നാട് എന്നാണ്, മനസ്സിലാക്കണം. മുസ്ലിം നാടെന്നല്ല, മലയാള നാട് എന്നാണ് പേരിട്ടത്. അദ്ദേഹത്തിൻ്റെ മതേതര സ്വഭാവത്തിന് ഇതിലപ്പുറം വല്ല തെളിവുകളും വേണോ? വാര്യംകുന്നൻ്റെ സ്വഭാവം അതായിരുന്നു. വാര്യംകുന്നനെ വിവാദമാക്കുമ്പോൾ നിങ്ങൾ പഠിക്കണം വാര്യംകുന്നനെ കുറിച്ച്. അദ്ദേഹത്തോട് വിചാരണ വേളയിൽ പറഞ്ഞൊരു വാക്കുണ്ട്: നിങ്ങൾ എന്നെ ചതിയിൽ കൊടുക്കാൻ നോക്കി, നിങ്ങൾ എന്നോട് എന്താണ് പറഞ്ഞത്? എന്നെ മക്കത്തേക്ക് അയക്കാം. എന്നെ മക്കത്തേക്ക് അയക്കാമെന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാനതിൽ വീണുപോകുമെന്ന് നിങ്ങൾ കരുതിയോ?
ഞാനീ പറയുന്നത് ചരിത്ര പുസ്തകങ്ങൾ രേഖപ്പെടുത്തിയ കാര്യമാണ്. ഹിച്ച്കോക്ക് പോലും രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, എൻ്റെ ജന്മനാടിതാണ്, ഞാൻ മക്കയേക്കാൾ മരിച്ചു വിടാൻ ആഗ്രഹിക്കുന്നത് ഇവിടെയാണ്, എനിക്കിവിടെ മരിച്ചു വീഴണം. അതിലപ്പുറം ഒരു രാജ്യസ്നേഹം എന്താണ്? അദ്ദേഹം വെടിവെക്കാൻ വേണ്ടി അദ്ദേഹത്തെ നേരെ നിർത്തിയ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, എൻ്റെ കണ്ണ് കെട്ടരുത്, എന്നെ പുറംതിരിച്ച് നിർത്തരുത്, എൻ്റെ നെഞ്ചിലേക്ക് നിങ്ങൾ വെടിവെക്കണം, ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി മരിക്കുകയാണ്. അദ്ദേഹം വെടിവെച്ചപ്പോൾ പോലും കുലുങ്ങാതെ നിന്നപ്പോൾ ആ ധീരത കണ്ടുകൊണ്ട് ഹിച്ച്കോക്ക് അറിയാതെ പറഞ്ഞു പോയി, വാട്ട് എ ബ്രേവ് മാപ്പിള ലീഡർ. അത് ചരിത്ര പുസ്തകത്തിൽ വന്നു. ഹിച്ച്കോക്കിന് പോലും എഴുതേണ്ടി വന്നു ആ വാട്ട് എ ബ്രേവ് മാപ്പിള ലീഡർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ വാചകം ചരിത്രത്തിൽ വന്നപ്പോൾ. എവിടെ മരിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചപ്പോൾ ചരിത്രകാരന്മാർ അദ്ദേഹത്തെക്കുറിച്ച് വളരെ കൃത്യമായി എഴുതാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് ആ മാപ്പിള ധീരത ഹിച്ച്കോക്കിൻ്റെ വാക്കിലൂടെ ഇംഗ്ലണ്ടിൽ അറിഞ്ഞത്. അങ്ങനെ അറിഞ്ഞപ്പോൾ മലബാറിലെ ഈ സമര പോരാളികൾ അവരുടെ ഗവേഷണ വിഷയമായി. ആ ഗവേഷണ വിഷയമായപ്പോൾ ഇതിൻ്റെ പേരിൽ തന്നെ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ കോൺറാഡ് വുഡ് വന്നിവിടെ വന്നുകൊണ്ട് മാപ്പിള ധീരത പഠിച്ചെഴുതി അദ്ദേഹത്തിന് യൂണിവേഴ്സിറ്റിയിൽ പ്രബന്ധം അവതരിപ്പിക്കാൻ. കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്റ്റീഫൻ ഫ്രെഡറിക് ഡെയിൽ വന്നിവിടെ, ഓഹിയോ സർവകലാശാലയിൽ നിന്ന് റോബർട്ട് ഹാർഗ്രേവ് വന്നിവിടെ മലബാറിലെ പ്രഗത്ഭനായ ഒരു സമര പോരാളിയെക്കുറിച്ച് എഴുതാൻ. ഹിച്ച്കോക്ക് എഴുതിയല്ലോ, മലബാർ കലക്ടർ സർ വില്ല ലോകൻ എഴുതിയല്ലോ, കെ മാധവൻ നായർ വരെ എഴുതിയില്ലേ. എന്തേ അവരൊക്കെ എഴുതാൻ കാരണം? ഈ ബ്രേവ്നെസ്, ആ ധൈര്യം കണ്ടുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, സിനിമയുടെ പേരിൽ വിവാദമുണ്ടാക്കുന്ന ആളുകളോട് വിനയത്തിൻ്റെ ഭാഷയിൽ നിന്നുകൊണ്ട്, കാർക്കശ്യത്തിൻ്റെ ഭാഷയിലല്ലാതെ, എതിർപ്പിൻ്റെ ഭാഷയിലല്ലാതെ, ചരിത്രം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, ചരിത്രത്തിൽ തൊട്ടറിഞ്ഞ ഭാഷയിൽ ഞാൻ വിനയത്തോടെ ചോദിക്കട്ടെ. ഒന്ന്, സ്വന്തം പിതാവിനെ നാട് കടത്തുന്നത് കണ്ട ഒരു മനുഷ്യൻ ബ്രിട്ടീഷുകാർക്കെതിരായി എന്ന ചരിത്ര പശ്ചാത്തലം വാര്യംകുന്നൻ്റെ കുടുംബത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം ബോധ്യപ്പെടുന്ന ഒന്നല്ലേ? 155 ഏക്കർ കണ്ടുകെട്ടിയെന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാരോട് വിരോധമുണ്ടാകുമെന്ന് ഉറപ്പല്ലേ? മക്കത്തേക്ക് നാട് കടത്താമെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് എൻ്റെ നാടാണ് ഇഷ്ടമെന്ന് പറഞ്ഞത് രാജ്യസ്നേഹമല്ലേ? 1916 ഇന്നീസ് എന്ന് പറയുന്ന കലക്ടറെ വധിച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, എന്നിട്ട് നാടിലേക്ക് അദ്ദേഹത്തെ കടക്കാൻ സമ്മതിച്ചില്ല. അതൊക്കെ ബ്രിട്ടീഷുകാരോട് അദ്ദേഹത്തിന് പകയുണ്ടാക്കിയ കാര്യമല്ലേ? 600-6000 പേർ അദ്ദേഹത്തിൻ്റെ സൈന്യത്തിലുണ്ടാകുമ്പോൾ 500 പേര് മുസ്ലിങ്ങളല്ല, 500 പേർ അമുസ്ലിങ്ങളായിരുന്നു എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ സ്വഭാവമല്ലേ? എന്തിനധികം വാസുദേവൻ നമ്പൂതിരിപ്പാടിൻ്റെ മഞ്ചേരിയിലെ ഭൂപണയ ബാങ്ക് കൊള്ള ചെയ്യാൻ ആളുകൾ വന്നപ്പോൾ ഒരിക്കലും കൊള്ള ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്പൂതിരിപ്പാടിൻ്റെ സ്വത്ത് സംരക്ഷിക്കാൻ വാര്യംകുന്നനല്ലേ പ്രസംഗിച്ചത്? ഇല്ലെങ്കിൽ അത് അന്യാധീനപ്പെട്ടു പോകുമായിരുന്നില്ലേ? അതുകൊണ്ട് തന്നെ വാസുദേവൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തെ അംഗീകരിച്ചിരുന്നല്ലോ. ബാലശ്രേയക്കപ്പിള്ളിയുടെ ചരിത്രം പഠിച്ചു നോക്കൂ, സർദാർ ചന്ദ്രത്തിൻ്റെ ചരിത്രം പഠിച്ചു നോക്കൂ. എന്തിനധികം മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തം നമ്പൂതിരിപ്പാടിൻ്റെ ഖിലാഫത്ത് സ്മരണകൾ വായിച്ചു നോക്കൂ. നിങ്ങൾ എതിരഭിപ്രായങ്ങളും പലരും പറഞ്ഞിട്ടുണ്ടാകാം, ഈ ചരിത്രകാരന്മാരിൽ ചില തന്നെ അസ്വീകാര്യമായ അഭിപ്രായങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടാകാം. എല്ലാം നിങ്ങൾ കൃത്യമായി പരതിയ ശേഷം വാര്യംകുന്നൻ നമുസ്ലിങ്ങളെ കൊന്നു, അല്ലെങ്കിൽ വാര്യംകുന്നൻ മതപരിവർത്തനത്തിന് നേതൃത്വം കൊടുത്തു എന്ന് തെളിയിക്കാനുള്ള രേഖ കൊണ്ടുവരട്ടെ. ബ്രിട്ടീഷുകാർ എഴുതി വെച്ചിട്ടുണ്ടാകാം ഒരു പക്ഷേ, ആധികാരിക രേഖയല്ലേ? എന്തുകൊണ്ട്? ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിക്കാൻ വേണ്ടി പള്ളിക്ക് മുമ്പിൽ പന്നിയെ കൊന്നിട്ടു, അമ്പലത്തിന് മുമ്പിൽ പശുവിനെ കൊന്നിട്ടു. എന്തിന്? നേരം പുലരുമ്പോൾ ഈ സമൂഹം തർക്കിക്കണം, ഈ സമൂഹം തമ്മിലടിക്കണം. അതായിരുന്നു വാര്യംകുന്നൻ്റെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദൗത്യം. അത്തരമൊരു സംഭവം ഒരു സ്ഥലത്ത് നടന്നാൽ അവിടെ ചെന്നുകൊണ്ട് അതിൻ്റെ പേരിൽ ജനങ്ങൾ കലഹിക്കാതിരിക്കാൻ അദ്ദേഹം ഉത്ബോധനം നടത്തി. പള്ളിക്ക് മുമ്പിൽ പന്നിയെ കൊന്നിട്ടതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ കലാപത്തിനിടം കരുതിയെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇത് നമ്മളെ തമ്മിൽ തല്ലിക്കാൻ ബ്രിട്ടീഷുകാർ ചെയ്യുന്നതാണ് എന്ന് അദ്ദേഹം ശരിക്കും അവരെ ബോധ്യപ്പെടുത്തി. ഹിന്ദു ദിനപത്രത്തിലേക്ക് എന്തിനാണ് അദ്ദേഹം കത്തെഴുതിയത്? മില്ലർ സാഹിബ് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവനെ വിശദീകരിച്ചത്? വിചാരണ സമയത്ത് പോലും അദ്ദേഹം ഒരു ഹിന്ദുവിനെ കൊന്നുവെന്ന കുറ്റം അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിച്ചിട്ടില്ലല്ലോ. എന്തായിരുന്നു ആരോപണം? ചേക്കുട്ടിയെ കൊന്നുവെന്ന ആരോപണമായിരുന്നു. ഖാൻ ബഹദൂർ ചേക്കുട്ടി മുസ്ലിമല്ലേ? എന്തിനാണ് അദ്ദേഹം മുസ്ലിമിനെ കൊന്നത്? എന്തിനാണ് അദ്ദേഹം കൊണ്ടോട്ടി തങ്ങളെ കൊല്ലാൻ വേണ്ടി പ്ലാനിട്ടത്? അത് തകർന്നു പോയി. കാരണം കൊണ്ടോട്ടി തങ്ങളെന്ന് ബ്രിട്ടീഷ് പക്ഷത്തായിരുന്നു എന്ന ധാരണയിൽ അദ്ദേഹത്തെ എതിർക്കാൻ വാര്യംകുന്നൻ മുന്നോട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ ധീരതയെക്കുറിച്ച് ഹിച്ച്കോക്ക് പോലും എന്തുകൊണ്ട് എഴുതി? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ 1921 ആരെങ്കിലും എവിടെയെങ്കിലും ഇരുട്ടിൻ്റെ മറവിൽ നടത്തിയ വൃത്തികേടുകളെ ന്യായീകരിക്കുകയല്ല, പക്ഷേ അതൊരു കലാപമായിരുന്നില്ല, അതൊരു സമരമായിരുന്നു. ഞാൻ ഓർക്കുന്നു കോഴിക്കോട്ട് ബഹുമാന്യനായ EMS നമ്പൂതിരിപ്പാട് ജീവിച്ചിരിക്കുന്ന കാലത്ത് ടാഗോർ സെൻറ്റിനറി ഹാളിൽ EMS പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സദസ്സിലിരുന്നു കൊണ്ട് പ്രസംഗം കേട്ട വ്യക്തിയാണ് ഞാൻ. അന്ന് EM ശങ്കരൻ നമ്പൂതിരിപ്പാട് തൻ്റെ ചെറിയ പ്രസംഗത്തിൽ മനോഹരമായ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. മലബാർ കലാപം വർഗീയമായിരുന്നില്ല. അതിന് ഏറ്റവും വലിയ തെളിവായി അദ്ദേഹം ഉദ്ധരിച്ചത് എന്താണ്? ഒന്ന്, എൻ്റെ അനുഭവം. അദ്ദേഹം പറയുകയാണ്, EMS പറഞ്ഞു, തൻ്റെ നേരെ വിളിച്ചുകൊണ്ടിക്കൊണ്ടൊന്ന് ഞാൻ ഈ കലാപം പൊട്ടിപ്പുറപ്പെടുമ്പോൾ അമ്പലങ്ങൾ തകർക്കും, മനകൾ തകർക്കും എന്നിത്യാദി അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ അഭിപ്രായങ്ങളുണ്ടായ സമയത്ത് ഞാൻ ഭയപ്പെട്ടു, എൻ്റെ മന തകർക്കുമോ, ഞാനും ഒരു നമ്പൂതിരിയാണ്. ഞാൻ മാറി താമസിച്ചു കൊടുങ്ങല്ലൂരിലേക്ക്. 6 മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തിയപ്പോൾ എൻ്റെ മനക്കോ സ്വത്തുവകകൾക്കോ ഒരു കുഴപ്പവും ആ സമര പോരാളികൾ, ഖിലാഫത്ത് പോരാളികൾ നടത്തിയിട്ടില്ല.
അവരുടെ കൂട്ടത്തിൽ കുടിയാന്മാരായ അമുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. ആരും ദ്രോഹിച്ചില്ല. എന്തുകൊണ്ട്? ഞാൻ ബ്രിട്ടീഷ് പക്ഷത്തായിരുന്നില്ല, ശ്രീ നമ്പൂതിരിപ്പാട് പറഞ്ഞു, വ്യക്തമായി അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം മറ്റൊരു തെളിവ് പറഞ്ഞു. ആര്യവൈദ്യശാലയുടെ സ്ഥാപകൻ പി എസ് വാരിയർ, അദ്ദേഹം കുടുംബവും കോട്ടക്കലായിരുന്നു. തിരൂരങ്ങാടിയിൽ പ്രശ്നം നടക്കുമ്പോൾ കോട്ടക്കൽ ചന്തയിൽ നിന്നാണ് സായുധരായ ആളുകൾ നീങ്ങുന്നത്. അന്ന് തൻ്റെ വീട്ടിൽ നിന്ന് മാറാതെ മുസ്ലിങ്ങളോടുള്ള സൗഹൃദം നിലനിർത്തിക്കൊണ്ട് വാരിയറും കുടുംബവും അവിടെ തന്നെ നിന്നു. അദ്ദേഹത്തിൻ്റെ മനക്കോ അദ്ദേഹത്തിൻ്റെ വീട് അതുപോലെ തന്നെ സ്വത്തുവകൾ ഒന്നിനും ഒരു നഷ്ടവും വരുത്തിയില്ല. ഈ രണ്ട് തെളിവ് വെച്ചുകൊണ്ട് സഖാവ് നമ്പൂതിരിപ്പാട് പറഞ്ഞു, ഒരിക്കലും അത് വർഗീയ കലാപമായിരുന്നില്ല, അതൊരു സമരമായിരുന്നു. ആ സമരം ജന്മിമാരും അതുപോലെ തന്നെ കുടിയാന്മാരും തമ്മിലുള്ള സമരമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിലും അത് അക്കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പാവപ്പെട്ട കുടിയാന്മാരും ഖിലാഫത്ത് പോരാളികളും ഒരുമിച്ച് നടത്തിയ സമരമായിരുന്നുവെന്ന് നമ്പൂതിരിപ്പാട് പ്രസംഗിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായി ചില അനർത്ഥങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. ചരിത്രത്തെ ഒരിക്കലും വളച്ചൊടിക്കാൻ ഞാനില്ല. 1921 സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ആ മഹാപ്രഖ്യാപനം, പൂക്കോട്ടിലൊക്കെ മരിച്ചു വേണ്ടത് 400 മാപ്പിളമാരാണ്, 400 മാപ്പിളമാർ. ആ 400 മാപ്പിളമാരെ കൊല്ലാൻ നേതൃത്വം കൊടുത്ത അന്നത്തെ ലാംഗർ സാഹേബ്, അദ്ദേഹത്തെ ശരിക്കും ഇന്ന് മലപ്പുറത്താണ് അടക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ശവകുടീരം മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടി 3 ഒരിക്കലെങ്കിലും ഇന്നും ബ്രിട്ടീഷുകാർ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ മലപ്പുറത്ത് പോയി നോക്കൂ, നമുക്ക് കാണാൻ കഴിയും. വാര്യംകുന്നത്തെ ഫൗണ്ടേഷൻ്റെ തലപ്പത്തിരുന്ന അലവി കക്കാടൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ വന്ന ടീമിനെ ഒരുക്കെ തടഞ്ഞു. അതിനെ പേരിൽ കേസെടുത്തതും വാർത്തയും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ആ രീതിയിൽ സ്വാതന്ത്ര്യ സമര പോരാളികൾ മലബാറിൽ നടത്തിയ ധീരമായ പടയോട്ടത്തെ നാം എന്തിനു വർഗീയമാക്കണം? അതിനിടയിൽ ആരെങ്കിലും ചെയ്ത പ്രവർത്തനത്തെ നാം എന്തിനാണ് എല്ലാം ഇവർ ചെയ്തതാണ് എന്ന രീതിയിൽ അവർക്കെതിരെ വെച്ച് കെട്ടാൻ പോകുന്നത്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ചരിത്രത്തോട് ന്യായീകരണ സ്വഭാവത്തോടെ നമ്മൾ പെരുമാറണം. എന്തിനേയും മുസ്ലിം വിരുദ്ധതയാക്കി ചിത്രീകരിക്കുന്ന ആളുകൾ ആലുവയിൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഒരു ചെറിയ ചർച്ചുണ്ടാക്കിയപ്പോൾ അത് അടിച്ചു പൊളിച്ചില്ലേ? അതേത് വികാരമാണ്? ഒരു സിനിമാ ഷൂട്ടിങ്ങിന് ഒരു ചർച്ചുണ്ടാക്കി, അത് ആലുവ മണൽപ്പുറത്തായി. അവിടെ ശിവരാത്രിയിൽ പല പ്രോഗ്രാമും നടക്കാറുണ്ട്. അതല്ലാത്ത സമയത്താണ് അത് കെട്ടിയത്, അത് അടിച്ചു പൊളിച്ചു. അസഹിഷ്ണുതയില്ലേ? ഈ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത് ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഭൂഷണമാണോ അല്ലയോ എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിശക്തി നമുക്കില്ലേ? അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലല്ലോ. കലയിലും വർഗീയത കാണുകയാണോ? കല വർഗീയമാക്കുകയാണോ? ഇനി ഇറങ്ങുന്ന സിനിമയിൽ എന്താണ് ചിത്രീകരിക്കുന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ ആ വഴിക്ക് ചർച്ച കൊണ്ടുപോകുന്നില്ല. പൃഥ്വിരാജല്ല ആരഭിനയിക്കട്ടെ, വാര്യംകുന്നൻ്റെ ഒരു ചിത്രമുണ്ട്, അത് അവതരിപ്പിച്ചാൽ ഗുണകരം. അതല്ലെങ്കിലോ? അത് ചരിത്രത്തോട് ചെയ്യുന്ന അനീതി. ആരഭിനയിക്കുന്നു, ആര് കൊണ്ടുവരുന്നു എന്നതല്ലല്ലോ നോക്കേണ്ടത്. ഞാൻ സിനിമയെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് അക്കാര്യത്തിലേക്ക് പോകുന്നില്ല. നല്ലവരും ചീത്തയാളുകളും ഒക്കെ ഉണ്ടാകും. ഏതിനും നല്ല വശവും ചീത്ത വശവും ഉണ്ടാകും. നമ്മളിവിടെ വാര്യംകുന്നൻ എന്ന വ്യക്തിയുടെ വശത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, ചരിത്രത്തിൻ്റെ വസ്തുതകളെക്കുറിച്ചാണ്. ഈ വാര്യംകുന്നൻ്റെ ജീവിതം പഠിച്ചിട്ട് ചൈനീസ് വിപ്ലവകാരി മാവോ സേതുങ് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ. മാവോ സേതുങ് ആവേശം കൊണ്ടുകൊണ്ട് ചൈനീസ് വിപ്ലവകാരി മാവോ സേതുങ് വാര്യംകുന്നനെക്കുറിച്ച് കുറിപ്പുണ്ടാക്കിയിട്ടുണ്ട്. സോവിയറ്റ് നേതാവ് വ്ളാഡിമിർ ലെനിൻ ഇദ്ദേഹത്തെക്കുറിച്ച് കുറിപ്പുണ്ടാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട്? അദ്ദേഹം വലിയൊരു സാമ്രാജ്യത്തിനെതിരെ അടിയാളന്മാരെ വെച്ചുകൊണ്ട് സമരം ചെയ്ത വ്യക്തിയായതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് കാണാം. ഉണ്ണിരാജ എഴുതിയിട്ടുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റുകാരനായ ഉണ്ണിരാജ വാര്യംകുന്നനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ. സൗമ്യേന്ദ്ര ടാഗോർ എഴുതിയിട്ടുണ്ടല്ലോ. കമ്പളത്ത് ഗോവിന്ദൻ നായർ എഴുതിയിട്ടുണ്ടല്ലോ. കമ്പളത്തിൻ്റെ കവിതയിലൊക്കെ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം സ്ഥാപിച്ച ഏർനാട് വള്ളുവനാട് പൊന്നാനി താലൂക്കിലെ 200 അടങ്ങുന്ന രാജ്യത്തെക്കുറിച്ച്, ആ രാജ്യത്തിന് മലയാള രാജ്യമെന്ന് പേരിട്ടതിനെക്കുറിച്ച്. 1921 ഓഗസ്റ്റ് 5 അങ്ങാടിപ്പുറത്ത് അദ്ദേഹം ഒരു സൈനിക കേന്ദ്രം തുടങ്ങി. ആ സൈനിക കേന്ദ്രത്തിൽ അദ്ദേഹം കുമ്പിളിൽ കഞ്ഞി കൊടുക്കുന്നതിനെതിരെ അതിശക്തമായി ജനങ്ങളെ ബോധവൽക്കരിച്ചു. അന്ന് പാവപ്പെട്ട അടിയാളന്മാരായ ഈ ജന്മിമാരുടെ പാടശേഖരങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് വീട്ടിൽ വന്ന് ചോദിച്ചിട്ട് കഞ്ഞി പോലും കൊടുക്കില്ല, കുഴി കുത്തിയിട്ട് കുമ്പിളിൽ കയ്യിൽ പോലും കൊടുക്കില്ല, നിലത്ത് കുഴി കുത്തി അതിൽ ഒഴിച്ചു കൊടുക്കും. വൈക്കോൽ കുനക്ക് പുറകിലിരുന്നു കൊണ്ട് ആ പാവങ്ങൾ കുടിക്കണം. അവൻ വഴി നടക്കാൻ പാടില്ല. അതിനെതിർത്തു വാര്യംകുന്നൻ, കാണഭൂമിയെ എതിർത്തു വാര്യംകുന്നൻ. ചരിത്രം പഠിച്ചു നോക്കൂ നിങ്ങൾ. കുടിയാന്മാരെ ഉടമകളാക്കാൻ വേണ്ടി സമരം ചെയ്തു വാര്യംകുന്നൻ. അതാണ് വാര്യംകുന്നനെതിരെ പലരും ഉറഞ്ഞുതുള്ളിയത്, ടിപ്പു സുൽത്താനെ പോലെ. ടിപ്പു സുൽത്താൻ കോഴിക്കോട്ട് വന്നിട്ട് ഈ ടിപ്പു സുൽത്താൻ കോഴിക്കോട് തളിക്ഷേത്രത്തിൽ പിന്നോക്കക്കാർക്ക് അതിൻ്റെ മുന്നിലൂടെ നടക്കാൻ പാടില്ല എന്ന നിയമമുണ്ടായപ്പോൾ നടക്കാൻ പറഞ്ഞു. മാറുമറക്കാൻ അവകാശമില്ലാത്ത സമയത്ത് മാറുമറക്കാൻ പറഞ്ഞു. അതുകൊണ്ട് അവർ വർഗീയവാദിയായി. അവരെ വർഗീയവാദിയാക്കാൻ ചില സവർണ ചരിത്രകാരന്മാരുണ്ടായി. ഇതാണ് നമ്മൾ കാണുന്നത്. വെട്ടിക്കാട്ട് ഭട്ടതിരിപ്പാട്, അതുപോലെ തന്നെ പാണ്ഡിയാട്ട് നാരായണ നമ്പീശൻ, ഇവരൊക്കെ വാര്യംകുന്നൻ്റെ അടുത്ത കൂട്ടുകാരും സഹായികളുമായിരുന്നു എന്ന് മാത്രമല്ല, വാര്യംകുന്നൻ്റെ സമരത്തിന് പണം കൊടുത്തു, വാര്യംകുന്നൻ്റെ ആളുകൾക്ക് ഭക്ഷണം കൊടുത്തു. അമുസ്ലിങ്ങളല്ലേ ഇവർ? ഈ ചരിത്രം എന്തിനും നിങ്ങൾ മറച്ചു വെക്കണം. ചൂഷകരായ ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ആ ചൂഷണങ്ങളാണ് പലപ്പോഴും നടക്കുന്നത്. വിമർശിക്കാൻ ആർക്കും അവകാശമുണ്ട്. ഞാൻ വിമർശന അവകാശത്തെ എതിർക്കുന്നില്ല. വാര്യംകുന്നനെ വിമർശിക്കാം, പക്ഷേ വിമർശനത്തിൽ വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കണം. ലഹള എന്ന പദം ഇതിന് ഉപയോഗിക്കരുത്. ഇതൊരു സമരം തന്നെയായിരുന്നു. ചരിത്രം കീഴ്മേൽ മറിക്കരുത്. സ്വാതന്ത്ര്യ സമരത്തെ സ്വാതന്ത്ര്യ സമരമായി കാണണം.
അമ്പലങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നു. തങ്ങൾക്ക് പ്രവേശനമില്ലാത്ത അമ്പലങ്ങളെ കീഴ്ജാതിക്കാർ ആക്രമിച്ചിട്ടുണ്ട് എന്നത് ശരിയാണ്. അതെന്തിനു വാര്യങ്കുന്തിൻ്റെ മേൽ വെച്ച് കെട്ടണം? അതെന്തിനു 921 സമരത്തിൻ്റെ മേൽ വെച്ച് കെട്ടണം? അവർക്ക് മനസ്സിലുള്ള വിദ്വേഷം തീർക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ ഈ സമരത്തിൻ്റെ ഭാഗമായി ചിലർ ചെയ്തിരിക്കാം. അതിനെ ഒരിക്കലും വാര്യങ്കുന്തൻ അനുകൂലിച്ചിട്ടില്ല. വാര്യങ്കുന്തൻ എവിടെയെങ്കിലും ഒരു ക്ഷേത്രം പൊളിക്കാൻ നേതൃത്വം കൊടുത്തു എന്ന് ചരിത്രരേഖയുണ്ടോ? മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് പറയട്ടെ, അദ്ദേഹം നല്ല ചരിത്രകാരനാണല്ലോ. അമ്പലങ്ങൾ ആക്രമിച്ചു എന്ന് പറയുന്നത് വ്യാജമാണ്. പ്രവേശനം നിഷേധിക്കപ്പെട്ടവർ പ്രതിഷേധിച്ചപ്പോൾ പലതും സംഭവിച്ചിട്ടുണ്ടാകാം. മതം മാറ്റത്തിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. കാപ്പാട്ട് കൃഷ്ണൻ നായർ, നാരായണൻ നമ്പീശൻ, എം പി നാരായണ മേനോൻ, ഇവരൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പ്രതികരിക്കില്ലേ? അവർക്ക് അമ്പലത്തിൽ പോകുന്ന ആളുകളല്ലേ. കൊണ്ടോട്ടി തങ്ങൾക്കെതിരെ അദ്ദേഹം നീങ്ങിയപ്പോൾ മുസ്ലിംകൾ അതിൻ്റെ എതിർത്തില്ലല്ലോ. എന്തുകൊണ്ട്? കാരണം മറ്റൊന്നുമല്ല, ബ്രിട്ടീഷ് അനുകൂലികളായ ആളുകളെ ഞാൻ ശിക്ഷിക്കുമെന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. സമരമുഖത്ത് മുതലെടുത്തവരെ എല്ലാ ആളുകളും ചെയ്ത തെറ്റിൻ്റെ കാരണക്കാരാക്കി മാറ്റരുത്. വാര്യങ്കുന്നൻ ഉത്തരവാദിയല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യ ഭരിച്ചിരുന്നത് മുസ്ലിം ഭരണാധികാരികളാണ്. 1757 പ്ലാസി യുദ്ധത്തിൽ സിറാജുദ്ദൗള റോബർട്ട് ക്ലൈവിനോട് പരാജയപ്പെട്ടപ്പോഴാണ് മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് രാജ്യം പോയത്. അതുകൊണ്ട് തിരിച്ചു പിടിക്കണമെന്നൊരു മോഹം മാപ്പിള മക്കൾക്കുണ്ടായിരുന്നു, അമുസ്ലിം സഹോദരങ്ങൾക്കും ഉണ്ടായിരുന്നു. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നില്ല. തുർക്കിക്കെതിരെ ബ്രിട്ടീഷുകാർ നീങ്ങിയപ്പോൾ ബ്രിട്ടീഷ് വിരോധമുണ്ടായിരുന്നു. ഹുബ്ബുൽ വത്തനി മിനൻ ഈമാൻ, ഈമാൻ്റെ ഭാഗമാണ് സ്വരാജ്യ സ്നേഹമെന്ന് പഠിച്ചവർ. അവർ ഈ രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ട് സമരത്തിനിറങ്ങി. മതസൗഹൃദം കാത്തു സൂക്ഷിക്കണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. മുസ്ലിമിനെയും ഹിന്ദുവിനെയും തമ്മിൽ തല്ലിക്കുന്നവർക്കെതിരെ അവർ രംഗത്തിറങ്ങി. അത് ശരിയാണ്. സൗഹൃദം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഞാനിത് സംസാരിക്കുന്ന ഇന്നത്തെ പത്രത്തിൽ പോലും വളരെ സന്തോഷകരമായൊരു വാർത്ത കണ്ടു. എൻ്റെ പ്രേക്ഷകരത് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ നോക്കൂ, തുവ്വൂർ എന്ന് പറയുന്ന സ്ഥലം വാര്യങ്കുന്നൻ്റെ നാടാണ്. കരുവാരക്കുണ്ടിനടുത്താണ്, നെല്ലിക്കുത്ത് അതിനടുത്താണ്. ആ തുവ്വൂരിൽ ഇന്നും നിലനിൽക്കുന്ന സൗഹൃദം, നാരായണി അമ്മ എന്ന് പറയുന്നൊരു സ്ത്രീ, വൃദ്ധ, ആ വൃദ്ധയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രായമായി ഒരു ഭാഗം കുഴഞ്ഞു പോയി. അവർ അനാഥയാണ്, ഒരു മകനുണ്ടായിരുന്നു മരിച്ചുപോയി. അങ്ങനെ അനാഥയായ ആ പാവപ്പെട്ട വൃദ്ധ സ്ത്രീ ഭക്ഷണം കഴിക്കാൻ പോലും അദ്ദേഹത്തിന് ആ സ്ത്രീക്ക് കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇന്ന് പത്രത്തിൽ പടം കണ്ടോ? നിങ്ങളൊരു മലയാള പത്രത്തിൽ എൻ്റെ കണ്ണു നിറഞ്ഞു പോയി. ഫാത്തിമ എന്ന് പറയുന്നൊരു പെണ്ണിനെ നാരായണിയമ്മ പരിചയപ്പെട്ടിരുന്നു കൂലിപ്പണി എടുക്കുന്ന സമയത്ത്. ആ ബന്ധം ഇങ്ങനെ നിലനിർത്തി പോന്നു. ആ ഫാത്തിമയുടെ മകൻ റിൻഷിദ്, ഒരു സ്കൂൾ വിദ്യാർത്ഥി കൊച്ചുകുട്ടി, ആ കുട്ടി ഈ വീടിൻ്റെ അപ്പുറത്തുള്ള ഏകദേശം കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള വീട്ടിൽ നിന്നും ഈ അമ്മക്ക് എന്നും ഭക്ഷണം കൊണ്ടുവന്ന് ആ ഭക്ഷണം വിളമ്പിക്കൊടുത്ത അമ്മയെ തീറ്റിപ്പോറ്റിപ്പോകും. ഒരു മുസ്ലിം കുട്ടി നാരായണി അമ്മക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഫാത്തിമ ഉണ്ടാക്കുന്ന ഭക്ഷണം ഫാത്തിമയുടെ മകൻ നാരായണിയമ്മയെ തീറ്റുന്നു. ഇതൊരു സൗഹൃദമല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അതല്ലേ ഒരു നാട്ടിൽ വേണ്ടത്? അതല്ലേ ഒരു സമൂഹത്തിന് വേണ്ടത്? ആ സൗഹൃദത്തിൻ്റെ മനോഹാരിതയെ തകർക്കാൻ എന്തിനാണ് നമ്മൾ ഒരു സിനിമയുടെ പേരിൽ വിവാദമുണ്ടാക്കി നല്ല മനോഹരമായ രാജ്യത്തെ കലാപ്പക്കൊടി ഉയർത്തുന്നത്? രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തൊരു മനുഷ്യനെ അംഗീകരിച്ചില്ലെങ്കിൽ വേണ്ട, അദ്ദേഹത്തെ വർഗീയവാദിയാക്കാതിരുന്നു കൂടെ? എല്ലാ തെറ്റുകുറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ തലയിൽ ഇടാതിരുന്നു കൂടെ? അതുകൊണ്ട് സിനിമ നിർമ്മിക്കുന്നവരും അതിനെ എതിർക്കുന്നവരും ഇത് ചർച്ചയാക്കുന്നവരുമൊക്കെ ചരിത്രത്തെ ശരിക്കൊന്ന് അവലോകനം ചെയ്തുകൊണ്ട് വേണം സംസാരിക്കാനെന്ന് വളരെ വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട്, ആരെയും വിദ്വേഷത്തിൻ്റെ പക്ഷത്ത് നിർത്തിക്കൊണ്ടല്ല, നിഷ്പക്ഷമായി വിലയിരുത്താനുള്ള ഒരു ചെറിയ അഭ്യർത്ഥന മാത്രം നടത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.